ഈ ഫോട്ടോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഇന്നത്തെ വീഡിയോന്റെ കണ്ടന്റ് എന്താന്നുള്ളത്. പക്ഷേ ഇത് നാട്ടിലെ ഫിഷ് അല്ല, ഇത് ബാംഗ്ലൂരിലെ റോഹു എന്ന് പറഞ്ഞ ഫിഷാണ്. സോ വെൽക്കം യു ഓൾ ബാക്ക് ടു ലിവിംഗ് ലൗഡ് വിത്ത് റിജുൽ. ഞാൻ അടുത്തായിട്ട് ഒരു ഒഫീഷ്യൽ പേർപ്പസിന് ബാംഗ്ലൂർ വരെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കസിൻ്റെ വീട്ടിലും പോയി. അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് അവരുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഫിഷ് ഫാം ഉണ്ടെന്നുള്ളത്. ആ ഫാമിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അങ്ങനെ ഞങ്ങൾ ഫിഷ് ഫാമിൽ പോയി അവിടുന്ന് പോണ്ടിന്ന് ലൈവായിട്ടുള്ള മീനിനെ മേടിച്ചു. റോഹുവിനെയാണ് മേടിച്ചത്. അപ്പോൾ അത് ഏതാണ്ട് 2 കിലോ ഉണ്ടായിരുന്നു. നിങ്ങൾ ആദ്യം കണ്ട ഫോട്ടോയിൽ ഉള്ള അതേ സെയിം ഫിഷ് തന്നെയാണ്. പെർ കിലോ 250 രൂപയാണ് അവർ ചാർജ് ചെയ്തത്. അതിൻ്റെ അകത്ത് 2 കിലോൻ്റെ അകത്ത് ഏതാണ്ട് ഒരു 500 ഗ്രാം ഈ മീനിൻ്റെ മുട്ട തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കിട്ടിയപ്പോഴേ ഞങ്ങൾ പിന്നെ ഒരു മീൻ തോരൻ, ഫിഷ് തോരൻ പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുമാത്രമല്ല നമ്മുടെ വ്യൂവേഴ്സിനൊക്കെ ഈ ഫിഷ് തോരൻ്റെ പ്രിപ്പറേഷനും അതിൻ്റെ ഇൻഗ്രീഡിയൻസും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതിൽ യൂസ് ചെയ്ത ഇൻഗ്രീഡിയൻസും അതിൻ്റെ പ്രിപ്പറേഷൻ ഡീറ്റെയിൽസും ഒക്കെ ടെക്സ്റ്റായിട്ട് വീഡിയോസ് തന്നെ കാണിച്ചിട്ടുണ്ട്. ഫിഷ് തോരൻ ശരിക്കും നല്ല സ്പൈസിയാണ്. പക്ഷേ കുട്ടികൾക്ക് കൂടി കഴിക്കേണ്ടതുകൊണ്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ സ്പൈസ് ഇട്ടിട്ടില്ല. എനിക്ക് ഫിഷ് തോരൻ ഒരു വെറൈറ്റി ഡിഷ് തന്നെയായിരുന്നു, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മൾ എപ്പോഴും കഴിക്കുന്ന ഫിഷ് ഫ്രൈയും കറിയും ഒക്കെ നമുക്ക് അറിയുന്ന ടേസ്റ്റാണ്. പക്ഷേ ഇത് നമ്മൾ ഒരു റെഗുലറായിട്ട് കഴിക്കാത്തൊരു ഐറ്റമാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ലൈവായിട്ടാണ് ഞങ്ങൾ പോണ്ടുന്ന ഈ റോഹു എന്ന് പറയുന്ന ഫിഷിനെ ഞങ്ങൾ പർച്ചേസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ ടേസ്റ്റിൽ ആ ഒരു ഫ്രഷ്നെസ്സും അതുപോലെ യമ്മി ടേസ്റ്റും ആയിരുന്നു. കുട്ടികൾക്കൊക്കെ എന്തായാലും ഈ ഫിഷ് തോരൻ ഇഷ്ടപ്പെടും.
പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഫിഷ് കിട്ടാനുണ്ട്. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റം എന്തായാലും പ്രിപ്പയർ ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഫിഷ് തോരൻ്റെ കൂടെ തന്നെ ഫിഷ് കറിയും അതുപോലെ തന്നെ തവ ഫ്രൈയും കൂടി പ്രിപ്പയർ ചെയ്തിരുന്നു. സത്യം പറയാലോ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ആ ഫിഷ് നല്ലതായതുകൊണ്ട് മാത്രമല്ല പ്രിപ്പറേഷനും അതിൻ്റെ മസാലാസും ഒക്കെ പെർഫെക്റ്റ് ആയിരുന്നു. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പ്ലീസ് ലൈക്ക്, ഷെയർ, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു ഓൾ ഫോർ വാച്ചിങ്.